നമസ്കാരം, ഞാൻ മെൽവിനാണ്. വേ ഓഫ് മെൽവിൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഈ ലൈറ്റർ നമ്മുടെ വീടുകളിലൊക്കെ തീപ്പെട്ടിക്ക് പകരം ഇപ്പോൾ പല വീടുകളിലും ഈ ലൈറ്റർ ഉപയോഗിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ലൈറ്റർ എത്രത്തോളം ഡേഞ്ചർ ആണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ യാതൊരു കാരണവശാലും നിങ്ങൾ ഈ വീഡിയോ അനുകരിക്കരുത്, നിങ്ങളുടെ വീടുകളിൽ ചെയ്ത് നോക്കരുത്. വളരെയധികം റിസ്ക്കിയാണ്. നമ്മൾ അത്രയും സേഫ്റ്റി പ്രിക്കോഷൻസ് എടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം ഡേഞ്ചറാണ് ഈ ലൈറ്റർ എന്ന്. ലൈറ്റർ യൂസ് ചെയ്യുന്നവരെ ഇത് വായിച്ച് നോക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാറുണ്ട്. ഇതുപോലെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ലൈറ്റർ എപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസിൽ മാത്രം വെക്കുക, അടുപ്പിനടുത്ത് വെക്കരുത്. അപ്പോൾ നമ്മുടെ ഇവിടെ തീ കൊളുത്താനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലാസ്റ്റ് ആകുമ്പോൾ ആ പ്ലാസ്റ്റിക് കണ്ണിലേക്കൊക്കെ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതായത് നമ്മളിവിടെ ഒരു കടലാസും കൂടി നീട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. Devil in a red dress, call 911, I'm a killer. You know I hate to confess. Bang bang, got my hand on the trigger. The devil in a red dress, call 911, I'm a killer. You know I hate to confess. Bang bang, got my hand, call അപ്പോൾ നിങ്ങൾ കണ്ടു ലൈറ്റിന് എന്താ സംഭവിച്ചെന്നുള്ളത്. സംഭവം ബ്ലാസ്റ്റ് ഒന്നും ആയില്ല, പക്ഷേ സൈഡിൽ കൂടെ ലീക്കായിട്ട് കത്തിപ്പോവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി വേറെ വീഡിയോ കൂടി ചെയ്ത് നോക്കി നോക്കാം. അത് ഞാൻ നൈറ്റിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലെന്താ സംഭവിക്കണേ നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾ രണ്ടാമത്തെ വീഡിയോയിൽ കണ്ടു ശരിക്കും ലൈറ്റർ ബ്ലാസ്റ്റ് ആവാനുണ്ടായി. ശരിക്കും പൊട്ടിത്തെറിച്ചിട്ട് ശരിക്കും തീ ഒറ്റ ഇതിലാണ്ട് വന്നു. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന ലൈറ്റർ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അത് കെയർലെസ് ആയിട്ട് നമ്മൾ അവിടെ ഇവിടെ ഇടരുത്, ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്, അതുപോലെ തന്നെ അടുപ്പിൻ്റെ സൈഡിൽ അങ്ങനെ സ്ഥലത്തൊന്നും വെക്കരുത്. അപ്പോൾ ഇതുപോലെ അത് ബ്ലാസ്റ്റ് ആവാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ ബൈ.